ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ടു ഹിബാസ് റെസിപ്പി. അത് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് വെള്ളക്കടലൊക്കെ വെച്ചിട്ടുള്ള ഒരു മസാലക്കറിയാണ്. അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റ് ആയിട്ട് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മസാലക്കറിയാണ്. നാൻ്റെ കൂടെയും പൂരിയുടെ കൂടെയും ബട്ടൂരയുടെ കൂടെയും പൊറാട്ടയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാം നോക്കാം. അപ്പോൾ ഞാനിവിടെ വെള്ളക്കടലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓവർ നൈറ്റിൽ കുതിർത്തി വെച്ചിട്ടുള്ള കടലക്കയാണ്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഊറ്റി വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്കൊരു സൈഡിലോട്ടേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ടൊമാറ്റോ പേസ്റ്റ് ആണ്. നല്ല പഴുത്ത തക്കാളി മിക്സിയുടെ ജാറിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഇതുപോലെ പേസ്റ്റ് ആക്കി എടുത്തതാണ്. ഇതോടെ നമുക്കൊരു സൈഡിൽ മാറ്റി വെക്കാം. നമുക്കൊരു കുക്കർ ഗ്യാസിൽ വെച്ച് കൊടുക്കാം. നല്ലപോലെ ചൂടായതിനു ശേഷം 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 2 മീഡിയം ടൈപ്പിലുള്ള സവാള നീളത്തിൽ കട്ട് ചെയ്തത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഗാർലിക് പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, ഒരു നീളത്തിലുള്ള പച്ചമുളക് റൗണ്ടിൽ കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് നേരം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കടലക്കൻ്റെ കൂടെ തന്നെ ഒരുമിച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, അത് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി ക്രഷ് ചെയ്തതാണ്, നമ്മുടെ വറ്റൽ മുളക് പൊടിച്ചെടുത്തതാണ്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് ഇതിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഒരിക്കലും ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാൻ പാടില്ല. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി 1/4 സ്പൂൺ നല്ല ജീരകം ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കടലൊക്കെ ഇതിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഗ്രേവി വേണം എന്നുള്ളവരാണെങ്കിൽ കുറച്ച് അല്പം തന്നെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അതെല്ലാം ഒരു അല്പം തിക്നെസ്സോട് കൂടിയിട്ടാണ് വേണ്ടതെങ്കിൽ ഒരു 1/4 കപ്പ് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു 6 വിസിലാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ കടലക്കൻ്റെ കൂടെ തന്നെ നമ്മുടെ സവാളയും നല്ലപോലെ വഴന്ന് കിട്ടും. ഇപ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് 6 വിസിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് 6 വിസിൽ വന്നിട്ടുണ്ട്. നല്ലപോലെ കുക്കായിട്ടുണ്ട്. തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ല തിക്ക് പേസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെൽ തന്നെയാണ്. അപ്പോൾ നമുക്കിത് സെർവ് ചെയ്യാം. ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റുമാണ്. കാശ്മീരി പൊടി ആഡ് ചെയ്യുന്നത് കൊണ്ട് നല്ല കളറും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ ഈ ഒരു മസാലക്കറി ട്രൈ ചെയ്യുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻസ് ആയിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും. Thanks for watching my video.